ഹലോ, ഇറ്റ്സ് മീ ഷംസിഷാൻ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചിക്കൻ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു 500 ഗ്രാം ചിക്കൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അടുത്തതായി ഒരു 1/2 ടീസ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ നീര്, ഇതിൽ ഏതായാലും കുഴപ്പമില്ല. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു അരമണിക്കൂർ നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഒന്ന് നല്ലോണം ഇത് മസാല ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ബട്ടർ ഉപയോഗിച്ചിട്ട് ഒരു പാനിൽ നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ചിക്കൻ പൊരിച്ചിട്ട് വരാം. നമ്മളിതിൽ വെളിച്ചെണ്ണ ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല, നമ്മൾ ബട്ടർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ബട്ടറിൽ നല്ലോണം ഒന്ന് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ എടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് സവാള ആഡ് ചെയ്യാം. ഞാനിവിടെ 2 സവാളാണ് എടുത്തിട്ടുള്ളത്. 2 സവാള സ്ലൈസ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള വയന്ന് വരുമ്പം തന്നെ ഒരു 2 പച്ചമുളക് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 10-15 കശുവണ്ടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒരു റെഡ് കളർ ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം വഴറ്റി ഒന്ന് സെറ്റാക്കി എടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് ഒരു 5 തക്കാളി, ചെറിയ തക്കാളിയാണ്, 5 തക്കാളി മുറിച്ചിട്ടത് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് ചൂടുവെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് 1 സ്പൂൺ വിനെഗർ കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മൂടി വെച്ച് 15 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ചിക്കനിലുള്ള ഉപ്പും ഇതും ബാലൻസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു 15 മിനിറ്റ് നമ്മളൊന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ടാവും. ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെയല്ല ഡയറക്റ്റ് യൂസ് ചെയ്യുന്നത്. നമ്മളൊരു പാൻ എടുത്ത് നമ്മുടെ അരച്ച് വെച്ച മിക്സാണിത്. നന്നായി അരച്ച് വെച്ചത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വളരെ കുറച്ച് പരിപാടി കൂടിയാലും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ മിക്സർ ഒന്ന് റെഡിയായി വരുമ്പോഴേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇത് നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ കെച്ചപ്പാണ്. ഇപ്പോൾ ടൊമാറ്റോ കെച്ചപ്പ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് 1 ടീസ്പൂൺ കെച്ചപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മധുരത്തിന്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്.
ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് 1 ടേബിൾ സ്പൂൺ കസൂരി മെത്തിയാണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഉലുവയുടെ ഇല പൊടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ കസൂരി മെത്തിയൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ 1/4 കപ്പ് ഫ്രഷ് ക്രീമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആയ പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കാൻ തോന്നുകയാണെങ്കിൽ ഈ ഫ്രഷ് ക്രീമും കസൂരി മെത്തിയൊക്കെ നമ്മൾ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഹോട്ടലിലെ ആ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കുകയാണ്. നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബട്ടർ ചിക്കൻ്റെ പരിപാടി. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്. ഇത് നമ്മൾ പൊറാട്ടയ്ക്കും നാനും റൊട്ടിക്കൊക്കെ കൂടെ കഴിക്കാനാണ് ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.